നമ്മുടെ ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ ഒഴിവാക്കലിന് ഒരു പുതിയ മെത്തേഡ് തന്നെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മൾ ഒരുപാട് സ്പെഷ്യലായിട്ട് തോന്നുമ്പോൾ ചിലർ നമ്മുടെ ചാറ്റ് പിൻ ചെയ്ത് വെക്കും. ഒരിക്കലും നമ്മുടെ മെസ്സേജ് താഴേക്ക് പോകരുത്, അല്ലെങ്കിൽ ഒട്ടും ലേറ്റ് ആകാതെ റിപ്ലൈ ഇടണം എന്നൊക്കെയുള്ള ഒരു ചിന്ത കൊണ്ടായിരിക്കാം പിൻ ചെയ്ത് വെക്കുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമ്മളെക്കാൾ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പയ്യെ ആ പിൻ ലിസ്റ്റിൽ നിന്ന് പുറത്താവും. ഇതൊന്നും അറിയാതെ പഴയ പോലെ നമ്മൾ വീണ്ടും അടുക്കാൻ ചെല്ലും. ശരിക്കും നമ്മൾ അവർക്കൊരു തലവേദനയായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അവർ നൈസായിട്ട് നമ്മളെങ്ങ് മ്യൂട്ട് ചെയ്ത് അർച്ചീവ് ചെയ്ത് വിടും. നമ്മുടെ ശല്യം കൂടിക്കൂടി വരുമ്പോൾ അവരെന്ത് ചെയ്യും, നമ്മളെങ്ങ് ബ്ലോക്ക് ചെയ്ത് വിടും. ഒഴിവാക്കപ്പെട്ടത് നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത് അപ്പോഴായിരിക്കും. പക്ഷെ ചിലര് എന്ത് ചെയ്യും, ഈ ബ്ലോക്ക് ചെയ്ത് വിട്ടാലും പല രീതിക്ക് അവരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. ഒരുപക്ഷെ അത് സ്നേഹം കൊണ്ടായിരിക്കാം. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ സ്നേഹം അവർക്കൊരു ശല്യമാണെങ്കിൽ വീണ്ടും വലിഞ്ഞേറി ചെല്ലുന്നതുകൊണ്ട് എന്ത് പ്രയോജനമുള്ളത്?